എല്ലാവർക്കും സൽമാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കുമൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒറ്റമൂലിയുമായിട്ടാണ്. ഞാൻ കഴിച്ച് 100% സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കുരുമുളക്, കരിപ്പോട്ടി, കൊച്ചുള്ളി, ഇഞ്ചി. ഈ കൊച്ചുള്ളി ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കരിപ്പോട്ടി നമ്മൾ ഇത്രയൊന്നും എടുക്കുന്നില്ല, ഇതിൽ നിന്നും കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൊച്ചുള്ളിയും ഒക്കെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ഒന്നങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഇത് വെറുതെ നമ്മൾ ഈ പാനിലൊന്നും ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്നങ്ങ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത് ഇതുപോലുള്ളൊരു കല്ലിൽ വെച്ചിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക് ഈ കല്ലിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ കല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. എനിക്ക് ചുമയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി 1 സ്പൂൺ കഴിച്ചായിരുന്നു. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഇപ്പോൾ ഞാനിത് നല്ലവണ്ണം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച കരിപ്പോട്ടിയിൽ നിന്ന് കുറച്ച് ഞാൻ ഇതുപോലെ ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി ആ കല്ലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണിനടുത്ത് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഇനി ഈ കല്ല് വെച്ച് തന്നെ നമുക്കിത് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അരിച്ചൊരു സ്പൂണിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് അടുപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ സ്പൂണിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഒരുപാട് തിളച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ നമ്മളിത് കുടിക്കണം. ചുമയോ ജലദോഷമോ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ലൊരു റിസൾട്ടായിരിക്കും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം.